സൗരാഷ്ട്ര മേഖല ലക്ഷ്യം വെച്ചുള്ള ശക്തമായ പ്രചരണത്തിലാണ് ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി. ഇന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രചരണം കൊഴുക്കുന്നത്. റോഡ് ഷോ ഉൾപ്പെടെയുള്ളവയുമായി തുടർച്ചയായ മൂന്നാം ദിവസവും കെജ്രിവാൾ ഇവിടെ പ്രചരണത്തിൽ സജീവമാണ്. പഞ്ചാബ് പിടിച്ചെടുത്തതുപോലെ ഗുജറാത്തും കൈപ്പിടിയിലാക്കാനാണ് പ്ലാൻ. പട്ടേൽ സമുദായത്തിന് മേൽക്കൈയുള്ള അട്ടിമറിയാണ് ആം ആദ്മി ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ സാധിച്ച സൂറത്ത്, സൗരാഷ്ട്രയിലെ നാല് ജില്ലകൾ എന്നിവയാണ് ആം ആദ്മി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന് ഏറ്റവും നിർണായകമായത് സൗരാഷ്ട്രയിലെ വിജയമായിരുന്നു. അന്ന് പട്ടേൽ പ്രക്ഷോഭ നേതാവ് ഹർദിക് പട്ടേലിന്റെ പിന്തുണ കോൺഗ്രസിനെ ഇവിടെ ഏറെ സഹായിച്ചു. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ ഇവിടെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച 30 സീറ്റുകളുണ്ട്. ഈ സീറ്റുകളിലാണ് ആം ആദ്മി കണ്ണുവെക്കുന്നത്. 2017 കോൺഗ്രസിനെ പിന്തുണച്ച പട്ടേൽ വോട്ടുകൾ തങ്ങൾക്ക് മറയും എന്നാണ് ആം ആദ്മിയുടെ കണക്കുകൂട്ടൽ. അന്ന് കോൺഗ്രസിനെ സഹായിച്ച ഹർദിക് പട്ടേൽ ബി ജെ പിക്കൊപ്പമാണെങ്കിലും മറ്റ് ചില പ്രബലരായ പട്ടേൽ നേതാക്കൾ തങ്ങൾക്കൊപ്പം ചേർന്നത് കരുത്താകുമെന്ന് ആം ആദ്മി പ്രതീക്ഷിക്കുന്നുണ്ട്. പാട്ടിദാർ അനാമത് ആന്തോഷൻ സമിതിയുടെ സ്ഥാപക നേതാക്കളായ അൽപേഷ് കത്രിയ, ധർമ്മിക് മാളവ്യ എന്നിവരാണ് ബി ജെ പിക്കൊപ്പമുള്ളത്. ഇവരുടെ സാന്നിധ്യം വരാച്ച അടക്കമുള്ള നാല് ജില്ലകളിൽ ആം ആദ്മിയെ സഹായിക്കുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, ദ്വാരകയിൽ നിന്നുള്ള ഇസുധാൻ ഗഡ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതും സൗരാഷ്ട്രയിൽ കാര്യങ്ങൾ അനുകൂലമാക്കുമെന്ന് നേതൃത്വം കരുതുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നഗരപ്രദേശങ്ങളിലും തങ്ങൾക്ക് അനുകൂലമായ തരംഗം ഉണ്ടാകുമെന്നാണ് ആം ആദ്മിയുടെ പ്രതീക്ഷ. ബി ജെ പിയുടെ തട്ടകമാണ് നഗരപ്രദേശങ്ങളിൽ എറിയും. 2017 ഇവിടെയുള്ള 84 സീറ്റുകളിൽ 63 സീറ്റുകളും നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. അതേസമയം ഗ്രാമീണ മേഖലയിലാകട്ടെ വെറും 36 സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇത്തവണ ബി ജെ പിയുടെ വോട്ടുകളിൽ വലിയ വിള്ളൽ ഉണ്ടാക്കാൻ ആം ആദ്മിക്ക് സാധിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളും പറയുന്നുണ്ട്. ഭരണവിരുദ്ധം ഈ മേഖലകളിൽ ശക്തമായിരിക്കെ ബി ജെ പിക്ക് ജനം ഇവിടെ മറുപടി നൽകുമെന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത്. അതേസമയം പുറത്തുവന്ന സർവേകളെല്ലാം തന്നെ ഗുജറാത്തിൽ ഇക്കുറിയും യാതൊരു അട്ടിമറിയും ഉണ്ടാകില്ലെന്നാണ് പ്രവചിക്കുന്നത്. കോൺഗ്രസിനെ തള്ളി ആം ആദ്മി പ്രധാന പ്രതിപക്ഷമാകുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്.